ഹേ ഓൾ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മൾ ഓണം വരികയാണ്. അപ്പോൾ ഓണത്തിൻ്റെ സ്പെഷ്യൽ പറഞ്ഞാൽ സദ്യയാണ്. അപ്പോൾ സദ്യയിൽ ഒരു ഐറ്റമാണ് നമ്മൾ അവിയൽ. അപ്പോൾ അവിയൽ എങ്ങനെ ഉണ്ടാക്കാമെന്നില്ലെന്ന് നോക്കാം. അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇനി അതിലേക്ക് നമ്മൾ ചെറുള്ളിയും ചെറിയ ജീരകം തേങ്ങ ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളകും കരിവേപ്പിനും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ലേശം ഒരു വെള്ളം ഒഴിച്ചിട്ട് നമ്മളതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ ഈ ലേശം വെള്ളം ഒഴിച്ചാൽ മതി. അധികം വെജിറ്റബിൾസ് ഒന്നും വെന്ത് ഉടയാനൊന്നും പാടില്ല. അപ്പോൾ നമ്മളെ വെജിറ്റബിൾസ് ഇപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ വെജിറ്റബിൾസൊക്കെ നല്ലോണം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. കുക്കായതിന് ശേഷം നമ്മൾ ഇതിലേക്കുള്ള ആവശ്യത്തിനില്ല തൈരും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഹാപ്പി ഓണം.